ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് പ്ലംബിങ്ങിന് വേണ്ടി ടീ എങ്ങനെ ഇതിൽ ഫിക്സ് ചെയ്യാനാണ്. അപ്പോൾ അതിനു മുമ്പ് പൈപ്പ് നല്ല തുടച്ച് വൃത്തിയാക്കി മണ്ണൊന്നും അകത്തില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സോൾവെൻ്റ് ഓപ്പൺ ചെയ്യും. സോൾവെൻ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ പുരട്ടുക. പുരട്ടിയതിന് ശേഷം ഈ ടീക്കകത്ത് പുരട്ടുക. ഒരു 5-10 സെക്കൻഡ് ശേഷം നല്ലപോലെ പ്രസ് ചെയ്ത് ഇങ്ങനെ ടീ ഫിക്സ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ നമുക്ക് എൽബോ ഫിക്സ് ചെയ്യുന്നതാണ്. റെജി മാത്യു.Ponntharael.